അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് 752. അൻഹാൻ ഇബ്നു യസീദ് ഇബ്നു നഹീക് റളിയല്ലാഹു അൻഹു. ഹാനി ഇബ്നു യസീദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറയാണ്, ഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ദുല്ലനി, എനിക്ക് നിങ്ങൾ അറിയിച്ചു തരണം, അല അമലിൻ യുദ്ഖിലുനിൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഉതകുന്ന ഒരു അമൽ, എനിക്ക് സ്വർഗപ്രവേശനം ലഭിക്കാൻ കാരണമാകുന്ന ഒരമൽ നിങ്ങൾ എനിക്ക് അറിയിച്ചു തരണം. ഖാല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന മിൻ മൂജിബാത്തിൽ മഗ്ഫിറ, സ്വർഗപ്രവേശനം ലഭിക്കണമെങ്കിൽ മഗ്ഫിറത്ത് ലഭിക്കണം. പാപമോചനം ലഭിച്ചവർക്കേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുള്ളൂ. അപ്പം അതിൻ്റെ അടിസ്ഥാനം പാപം പൊറുപ്പിക്കുക എന്നുള്ളതാണ്. സ്വർഗത്തിൽ പ്രവേശനം ലഭിക്കാൻ മഗ്ഫിറത്ത് ലഭിക്കണം. മഗ്ഫിറത്ത് ലഭിക്കാനുള്ള പ്രധാന അമല് ബദലുസ്സലാം, ബദലുസ്സലാമി വഹുസ്നൽ കലാം, സലാം പറയുക, സലാം വ്യാപിപ്പിക്കുക, അത് പാപം പൊറുക്കാനുള്ള കാരണമാണ്. മറ്റൊരു ഹദീസിൽ കാണാം, പരസ്പര സ്നേഹം വർദ്ധിക്കാനും പാപങ്ങൾ കൊഴിഞ്ഞു പോകാനൊക്കെ ഉതകുന്നൊരു അമലാണ് സലാം പറയുക എന്നുള്ളത്. ഇന്ന് വളരെ കുറഞ്ഞു വരുന്ന ഒരു കാര്യമാണിത്. ഭാര്യയ്ക്ക് ഭർത്താവിനോട് സലാം പറയാൻ മടിയാണ്, ഭർത്താവിന് ഭാര്യയോട് സലാം പറയാൻ മടി, മക്കൾക്ക് ഉമ്മയോട് പറയാൻ, ഈ രൂപത്തിലാണ് ഇന്നത്തെ യുഗം വളർന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും സലാം പറയണം. പരസ്പരം കാണുമ്പോൾ കണ്ടാൽ സലാം കൊണ്ടാണ് മിണ്ടൽ വേണ്ടത് എന്നല്ലേ? അപ്പോൾ സലാം കൊണ്ടാണ് നമ്മൾ മിണ്ട സംസാരം തുടങ്ങേണ്ടത്. സലാം വർദ്ധിപ്പിക്കണം. അതുപോലെ ഹുസ്നൽ കലാം, നല്ല സംസാരം. നമ്മുടെ വാക്കുകൊണ്ട്, നാവുകൊണ്ട് മറ്റൊരാളെ ദ്രോഹിക്കരുത്. ഒരാൾക്കും ഒരു വേദനയും ഒരു പ്രയാസവും ഉണ്ടാകരുത്. നല്ല സംസാരത്തിന് ഉടമയാവണം. എല്ലാവരും നമ്മെക്കുറിച്ച് നല്ലത് പറയണം. ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അത് പാപങ്ങൾ പൊറുക്കാൻ കാരണമാകുന്ന രണ്ട് കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യമുള്ളവന് സ്വർഗപ്രവേശം ലഭിക്കുമെന്ന് ഉറപ്പാണ്. പാപം പൊറുത്താൽ സ്വർഗത്തിൽ പ്രവേശിക്കുമല്ലോ. അപ്പോൾ മുത്തനബി സല്ലല്ലാഹു നിങ്ങൾ പറഞ്ഞ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ജീവിതത്തിൽ പകർത്തുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.